ಸರ್ ಇದನ್ನ ಯೂಟ್ಯೂಬ್ ಡಿಸ್ಪ್ಲೇಗೆ ಸರ್ ಯೂಟ್ಯೂಬ್ಗೆ ಯಾವುದೇ ಬರೋದು ಈಗ ಕೌಂಟರ್ನಲ್ಲಿ ಯಾರಾದರೂ ಕೆಲಸ ನಡೀತಕೊಂಡು ಹೋಗಿ
നരസിംഹാവതാരം ധരിച്ചു, പ്രഹ്ലാദന് സാമൂഹ്യത്തെ കൊടുത്തു. സ്വരൂപത്തെ കടൽ മാതാവ് ആ കൊണ്ടുപിടിച്ചിരിക്കുന്നതായ ആ വാലപ്പുറത്ത് കുടിച്ച് കാലത്ത് വാലന്തായി കണ്ടാ വെല്ലുവിളി കൊടുത്തു. അത് നെല്ലിക്കാത്തിയനും അങ്ങനെ നാടുകാട്ടി വീട് കയറ്റി കുടിപ്പിച്ച് ഉചിതത്തെ പൊടിയിപ്പിക്കണമെന്ന് കണ്ടുവരുന്നു. അത് വിദ്രഹികൾ സ്വപ്നമുണ്ടാക്കി അങ്ങനെ വടക്കതൊന്നും എപ്പോട്ട് നിലവട്ടം പിടിച്ചു പോലെയുള്ളതായ അനുഭവത്തെ കൊണ്ട് അത് പ്രകാരം അങ്ങനെയുള്ളതായ അനുഭവത്തികൾ നിന്നിട്ട് ആ കളിയത്തിൻ്റെതായിരിക്കുന്ന അനുഭവത്തികൾ നിന്നിട്ട് കോട്ടപ്പുരം വെളിഞ്ഞും മണലും ഭേദമായിട്ട് അങ്ങനെ ഒരു കാക്ക വിളക്കിൻ്റെതായിരിക്കുന്നതായ അനുഭവത്തികൾ നിന്നിട്ട് ശാസ്ത്രങ്ങളും 18 പുരാണങ്ങളും 64 കലാവിദ്യകളും 96 തത്വങ്ങളും 8 വിദ്യാലയങ്ങളും 4048 ഭൂതപ്രതിഷ്ഠകളും 1008 ശിവക്ഷേത്രങ്ങളും കന്യാകുമാരി വടക്ക് ഉപകരണം അഴിമങ്ങൾ ഇതിനകത്തോ ഒട്ടനവധി താരങ്ങളും ഭൂതപ്രതിഷ്ഠയും കന്യാമള്ളിത്തറയും ആകഭൂത ശൈത്യമായിട്ടുള്ള വിശേഷമായിട്ട് ആധാരമായിട്ട്
അയ്യരും ഞാനും കാര്യക്കാരനും അങ്ങനെ ഭൂമികളുടേതായിരിക്കുന്നതായ അമര ഭൂമിക്കകത്ത് നട്ടിരിക്കുന്നതായ വടാവൃക്ഷങ്ങൾ തന്നെയാണ്. മത്സരങ്ങൾ തികഞ്ഞപ്പോഴും സുന്ദരമായിരിക്കുന്നതായ ആ നീലാകാശം നിറയെ അത് ഗോവിന്ദ എന്നിരിക്കുന്നതായ ആ മന്ത്രം തന്നെയാണല്ലോ. കരികാലം എന്നിരിക്കുന്നതായ അനുഭവത്തിലൂടെ സഞ്ചരിച്ച് പോരുന്നുണ്ട് നിങ്ങൾ. കരി എന്നിരിക്കുന്നതായ കാലത്തിന്റെ കൽമഷം നിറഞ്ഞുകൊണ്ടിരിക്കുന്നതായ പാതയിലൂടെ നടന്നു നീങ്ങുന്നതായ അനുഭവത്തിൽ നിന്നിട്ട് ചെയ്തു പോരുന്നതായ കാര്യകർമ്മങ്ങൾ അക്രമമാവാതെ തക്കവണ്ണം കർമ്മമായിട്ട് തന്നെ പര്യവസാനിക്കേണ്ടതുണ്ട്. അല്ലെ വിചാരിക്കും അതിന് വേണ്ടിയിട്ടോ ജനകത്തെ ദൈവ ഉപാധികളെ കൊണ്ട് ആയിരം സൗഖ്യങ്ങളെ നേർന്നു തന്നിരിക്കുന്നതായ ഭഗവാന് വേണ്ടിയിട്ട് തരണവേന്നിരിക്കുന്ന പ്രാർത്ഥനയുണ്ടാവട്ടെ കേട്ടോ. അങ്ങനെ പുലർക്കാല വേളയിൽ അവതരിച്ചിരിക്കുന്നതായി ഗോവിന്ദൻ തൊഴുതിരിക്കുന്നതായ കൈകൾക്ക് പെരുവഴി വരുത്താണ്ട് തക്കവണ്ണം പരിപാലിച്ചു ഒരു കേട്ടോ പൂജാരി ചുരുക്കി കണ്ടുവെക്കുന്നു ഞാൻ. വിശേഷമായിട്ട് തന്ത്രിമാരുണ്ടോ? എന്നെ മാത്രം പഠിച്ചു പോരേണം, എന്നെ മാത്രം ഭക്തിപ്പെട്ടു പോരേണം, അങ്ങനെയുള്ളതായ അനുഭവങ്ങളില്ല. അല്ല, 30 കോടി ദേവകളുണ്ടല്ലോ. അങ്ങനെ 30 കോടി ദേവകളില് ആയുഷ്കാലം മുഴുവനും നല്ല നടപ്പിനുള്ളതായ അനുഭവ കഥകളെ കൊണ്ട് ചൊരിഞ്ഞിട്ട് ആയിരാരോഗ്യ സൗഖ്യങ്ങളെയൊക്കെ നാലും വിട്ടുപരിപാലിച്ചിട്ട് അപ്പോഴുന്ന വിധത്തിലുള്ളതായ അനുഭവങ്ങളിൽ അന്ന് അവിടെയായിട്ട് തന്നു പോലും മഹാവിഷ്ണു. മത്സരാർത്ഥികളൊന്നും ഉണ്ടാകുതക്കവണ്ണം സമൃദ്ധിയിലിട്ട് പരിപാലിച്ചു പോരുന്നതായ പരദേവത ഇന്ന് തൊട്ടു മുമ്പ് അല്ലെ കണ്ണൂരൊക്കെ കാണേണ്ടതായ മഹാഭാഗ്യമുണ്ടായി കലികാലത്തിൽ.
അയ്യോ കൽമഷം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭൂമണ്ഡലത്തിൽ ഞങ്ങൾ എത്തിപ്പെട്ടോ നിങ്ങൾക്ക് തുണയായി കളയുന്ന തന്നതായിരിക്കുന്നതായ ഭൂമണ്ഡലത്തിൽ പരദേവതയെ ഒന്ന് കണ്ടു നമിക്കുവാനുള്ള മഹാഭാഗ്യം കലികാലത്തിങ്കൽ സിദ്ധിച്ചു നിങ്ങൾ അല്ലെ. അങ്ങനെയുള്ളതായ ഭാഗ്യത്തിനും യോഗത്തിനും യശസ്സിക്കും കീർത്തിക്കും ദേവരക്കും കൊഴുക്കൂറ് വരുത്താതക്കവണ്ണം രാജവാഴ്ചയെങ്കിൽ വെച്ചു വാഴിച്ചിട്ടുണ്ടല്ലോ ഞാൻ അല്ലെ. ആയതുകൊണ്ട് ഈ 14 ലോകങ്ങൾക്കും അങ്ങനെ അധിപനായിരിക്കുന്നതായ ലോകനാഥന് അല്പം മാത്രമായിരിക്കുന്ന ഭക്തി കൊണ്ട് ആ തന്നൂല പുഷ്പങ്ങളെ കൊണ്ട് അതിൻ്റെതായിരിക്കുന്നതായ ശിരസിന് അല്ലെ അർപ്പിച്ചിട്ട് ഹരിയാനാഥന കഴിച്ചിട്ട് ആനന്ദിച്ച് പോരുന്നുണ്ട് അല്ലെ. അങ്ങനെ അതല വിത്തല സുതല രസാതല തലാതല മഹാതല പാതാളം എന്നിരിക്കുന്ന ഈ 14 ലോകങ്ങൾക്ക് അല്ലെ ലോകനാഥൻ തന്നെയാണല്ലോ തുണ. ആയത് പ്രകാരം നിങ്ങളുടേതായിരിക്കുന്നതായ ഇച്ഛക്കനുസരിച്ചിട്ട് അന്നന്ന് അവിടെയായിട്ട് ഞങ്ങളെന്നിരിക്കുന്നതായ ദൈവങ്ങൾ ഉണ്ടാവും നിങ്ങൾക്ക് തുണയായിട്ടോ സന്തോഷമായിട്ട് ഗുണം കാത്തിരട്ടിച്ചു പോരുവാനായിട്ട് പരദേവതയുണ്ട് നിങ്ങൾക്ക്. വിശ്വകർമാവേ പറഞ്ഞില്ല എൻപേർ വിളിച്ചില്ല എന്നിരിക്കുന്ന വിഷമതപ്പുറകൾ ഒരുപാട് ജനരാത്രങ്ങൾ കടന്നുപോയി. ഭഗീരഥ പ്രയത്നത്തെ കൊണ്ട് തന്നെ അങ്ങനെ ഭഗവാനെ ഒന്ന് തൊട്ടിയാടിക്കുവാനുള്ളതായ അനുഭവത്തെ കാലകാലം തന്നെയാണല്ലോ. കാലകാലത്തോ അനേകം ദിനരാത്രങ്ങൾ കൈയെടുത്തു പോരേണ്ടത് തനിക്ക് വേണ്ടിയും തന്റേതായിരിക്കുന്നതായ കുടുംബത്തിന് വേണ്ടിയിട്ടും അനേകം പ്രയത്നങ്ങൾ ചെയ്തു പോരേണ്ടത്. അങ്ങനെ ഒരു ദേശത്തു നിന്നും മറുദേശത്തിലേക്ക് കരകയറി പാറിപ്പറന്നു പോകുന്നതായ അനുഭവങ്ങൾ ഉണ്ടാകും. പാറിപ്പറന്നു പോകുന്ന അനുഭവത്തിന്റെ തക്കവണ്ണം
അനുഭവത്തെ ഒരുപാട് സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ സ്വപ്നങ്ങളും അങ്ങനെ തന്നെ ആറോ ഭഗവാനെ കാണുവാനാണ് കാര്യങ്ങൾ നടത്തി പോരേണ്ടതുണ്ടെങ്കിൽ അല്പം മാത്രമായിരിക്കുന്നതായ ഒരു അനുഭവം കൂടി കടന്നില്ല. തന്നെ പരാധീനങ്ങളും തന്നെ പരിഭവങ്ങളും തന്നെ ആപത്തുകളും തന്നെ വന്നു ഭവിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം തടഞ്ഞുമായിട്ടുണ്ടായിരുന്നു. കടന്നു പോകുന്നു.
ദുഃഖവും ഇടകലർന്നുകൊണ്ടാവണം. എന്നാൽ ദുഃഖത്തിൻ്റെതായിരിക്കുന്നതായ മധുരമൂറുന്നതായ നീരിറക്കുമ്പോഴും അങ്ങനെ പരാജയത്തിന്റെ കയ്പ് നീരിറക്കുമ്പോഴും അനുഭവത്തിന്റെയും വിജയമെന്നിരിക്കുന്നതിലും അനുഭവത്തിന്റെയും മധുരം നിർണ്ണയിക്കുന്നതായ മാത്രമായിട്ടൊന്ന് കോലയിടയിലാക്കി നിന്നെ ഞാൻ. എന്നിട്ടോ പൂർവാധികം ശക്തി പ്രാപിച്ചിട്ട് ഇന്നോ അട്ടകോടി മഹാകരമാധാരമായിട്ട് ഉലകഴിഞ്ഞിരിക്കുന്ന പരദേവതയ്ക്ക് ഒന്ന് കർമ്മിച്ചു പോരുവാനുള്ളതായ കർമാചാരിയായിട്ട് അനുഭവത്തിൽ